മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ മലയാളത്തിന്റെ തല എന്ന കവിതയുടെ ഏതാനും വരികളാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. എന്നുടെ തല വേണമങ്ങയ്ക്കു മുക്തിക്കെങ്കിൽ അന്യോന ഭവാതംഗവൃത്രനെ കൊൽവാനെങ്കിൽ എന്നോടായതു ചൊൽവാനിത്രയും സങ്കോചമോ? ധന്യനാം ദധീജിതൻ നാട്ടുകാരല്ലെന്നോ നാം. എത്ര നിസ്സാരം ഭവാൻ ചോദിച്ചതീ മൃൽപിണ്ഡം, അസ്ഥിര ശരീരത്തിൻ താഴികക്കുടം ശ്രീമൻ തപസ്സിനു പൂർത്തി വരുത്തുമെങ്കിലെനിക്കത്യൽപവിലയ്ക്കല്ലോ കിട്ടുന്നു മഹാപുണ്യം. അർത്ഥിക്കായി സഹജമാം മീച്ചട്ടയടർത്തേകി മൃത്യുദണ്ഡിനു നേർ മാറുകാട്ടിയ കർണൻ നമ്മൾ തൻ പ്രപൂർവികനാണെങ്കിൽ എന്നെ കൊണ്ടെൻ ധർമ്മമേ ചെയ്യിപ്പാൻ അങ്ങെന്തിനു മടിക്കുന്നു? ആനന്ദ കുളിർ ബാഷ്പമാകിന ജലത്തോടെ ഞാനിതാ തന്നേൻ അങ്ങു ചോദിച്ച ഹോമദ്രവ്യം. ശിഷ്യരിലാരും ചാരത്തില്ലാത്ത തക്കം നോക്കി ശിക്ഷിതാത്മാവേ കൊണ്ടുപോയി കൊള്ളുകിതിഷ്ടം പോലെ. വൻകടൽ പൂകി സൂര്യൻ സാന്ധ്യമാം സ്നാനത്തിനായി ശങ്കരയതീന്ദ്രന്റെ ശിഷ്യരത്തൂവിണ്ണാറും രക്തമായി മിന്നി പശ്ചിമാംബരം കാപാലികനസ്താത്രി തടത്തിലോ വഗ്നിയെ ജ്വലിപ്പിച്ചു. ശാരീരികാഖ്യാതാവിശാന്തമാം മുഹൂർത്തത്തിൽ ഭൈരവയജ്വാവിനെ പൂരിത കർമ്മവാക്കാൻ ഏകാന്തത്തിൽ സുസ്ഥിരമാകും ധ്യാനയോഗത്താൽ ചിദാനന്ദലീനനായി സ്ഥിതി ചെയ്താൽ. ചെമ്പരത്തിപ്പൂതൊറ്റ മിഴികളും കവിളൊട്ടി ചെമ്പിച്ച മീശപ്പുല്ലു വളർന്ന വദനവും പാമ്പുകൾക്കൊപ്പം ഞാൻ ചെഞ്ചിടപ്പിരികളും ചാമ്പല പാടും വാരിപ്പോഷിയ വരൾമേയും അസ്ഥിയും ദിയമാറത്തസ്ഥിമാലയും ഉടുവസ്ത്രമാം കാൽമുട്ടോളമെത്തുന്ന പുലിത്തോലും പാഴ്വലം കയ്യിലൊരു തീപാറും തൃശൂലവും ആവൂ മുൻപരങ്ങത്തു വന്നതല്ലീ വൻവേഷം. ഈ മട്ടിലൊരു കൊടും ചുടലച്ച കുത്താനായി സ്വാമികളുടെ പിന്നിലണഞ്ഞ കാപാലികൻ തൃപ്പൊന്നിൻ കഴുത്തിനു നേർ കഥാ ശതകോടിക്കൽപമാം ശൂലം. മുളകൂട്ടുക കണ്ണേ. നന്ദി.